കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ ഒരു സിനിമ, ഒരു മറാഠി സിനിമയാണ്, ഹർ ഹർ മഹാദേവ് എന്ന് പറയുന്ന സിനിമ. ആ സിനിമ ശിവാജി മഹാരാജാവിൻ്റെ ജീവചരിത്രം പറയുന്ന ഒരു സിനിമയാണ്. 7 വർഷം അതിൻ്റെ സംവിധായകൻ ഇതിനെക്കുറിച്ച് പഠനം നടത്തി, റിസർച്ച് നടത്തി എടുത്തൊരു സിനിമയാണ്. ആ സിനിമയിൽ ഒരു രംഗം വലിയ രീതിയിൽ തന്നെ മതമൗലികവാദികളെ വിരളി പിടിപ്പിച്ചിരുന്നു. അത് ഇതായിരുന്നു, ശിവജി മഹാരാജാവ് അഫ്സൽ ഖാൻ എന്ന് പറയുന്ന ഒരു സൈന്യാധിപനെ, ക്രൂരനായ ഒരു സൈന്യാധിപനെ കൊലപ്പെടുത്തുന്ന രംഗം. ആ രംഗത്തിനെതിരെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ആ പ്രതിഷേധത്തിന് ചുക്കാൻ പിടിച്ചത് NCP ആയിരുന്നു. എൻസിപിയുടെ മുൻ മന്ത്രി തന്നെ തിയേറ്ററുകളിൽ കയറി ഇറങ്ങി, ഗുണ്ടകളുമായി കയറി ഇറങ്ങി സിനിമ കാണാൻ വന്നവരെ തല്ലിച്ചതച്ചിരുന്നു. ഒപ്പം തന്നെ ഈ മാളുകളിൽ മറ്റും കടകൾ നടത്തിയിരുന്ന കടകൾ തല്ലിപ്പൊളിക്കുന്ന രംഗവും ഉണ്ടായിരുന്നു. അന്ന് തന്നെ BJP പറഞ്ഞിരുന്നു, ഒരു കാര്യം ഞങ്ങൾ ഇപ്പോഴേ ഉറപ്പിച്ചു പറയുന്നു, ഇപ്പോൾ മഹാരാഷ്ട്ര ഭരിക്കുന്നത് ഉദവല്ല എന്ന കാര്യം ഓർമ്മ വേണമെന്ന്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെച്ചുകൊണ്ട് തന്നെ അന്നേ ദിവസം തന്നെ ഈ NCP നേതാവിനെയും ഗുണ്ടകളെയും പൊക്കി അകത്തിട്ടതിന് തൊട്ടു പിന്നാലെ ശിവജി മഹാരാജാവ് ഈ അഫ്സൽ ഖാനെ കൊന്ന അതേ ദിവസം അഫ്സൽ ഖാന്റെ ഖബറിടം തന്നെ പൊളിച്ചു നീക്കിയിരിക്കുന്നു മഹാരാഷ്ട്ര ഭരണകൂടം എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഏറ്റവും പുതിയ വാർത്തയും മഹാരാഷ്ട്രയിലെ സത്താർ ജില്ലയിലാണ് റവന്യൂ ഭൂമി കയ്യേറി ഈ അഫ്സൽ ഖാനെ വേണ്ടിയിട്ട് ശവകുടീരം അല്ലെങ്കിൽ ഖബറിടം പണിതിരുന്നത്. ആ ഖബറിടമാണ് സത്താറയിലെ കളക്ടറായ രുജേഷ് ജയവംശിയുടെ നേതൃത്വത്തിൽ ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് നിരത്തുകയായിരുന്നു. ഏതായാലും ഈ അഫ്സൽഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അഫ്സൽ ഖാൻ ബിജാപ്പൂരിലെ ആദിൽഷാഹി എന്ന് പറയുന്ന സുൽത്താനിലെ സേനാപതിയായിരുന്നു അഫ്സൽ ഖാൻ. ശിവജി മഹാരാജാവിനെ ചതിച്ചു കൊല്ലാൻ ശ്രമിച്ചതാണ്. ഈ അഫ്സൽഖാൻ്റെ പ്രധാന വിനോദം ഹിന്ദുക്കളെ കൊല്ലുക, ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുക, ക്ഷേത്രങ്ങൾ തകർക്കുക എന്നുള്ളതായിരുന്നു. ഇതിനെതിരെയായിരുന്നു ശിവജി പോരാടിയത്. അങ്ങനെ ശിവജി മഹാരാജാവ് ഈ അഫ്സൽ ഖാനെ കൊന്ന അതേ ദിവസം തന്നെ അഫ്സൽ ഖാൻ്റെ റവന്യൂ ഭൂമി കയ്യേറി പണത് ശവകുടീരം ഇടിച്ചു നിരത്തിക്കൊണ്ട് ഷിൻ്റെ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു താൻ നട്ടലുള്ള ഭരണാധികാരിയാണെന്ന് ജനം പറയുന്നു. ഉദവല്ല ഷിൻഡെ, ഷിൻഡയ്ക്ക് നട്ടലുണ്ട്. കാരണം ഹിന്ദുത്വത്തിനെതിരെ ഉയരുന്ന, ഇല്ലെങ്കിൽ രാജ്യവിരുദ്ധതയ്ക്കെതിരെ ഉയരുന്ന കൈകൾ അരിഞ്ഞു മാറ്റാൻ തക്ക കരുത്തനാണ് ഷിൻഡെ എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയായിരുന്നു ഇത്. സിനിമയിൽ മാത്രമല്ല, ലൈവിലും ഇപ്പോൾ കത്തി നിൽക്കുന്നത് ശിവജി മഹാരാജാവ് തന്നെയാണ്. ന്യൂസ് ഡെസ്ക്, മലയാളം.